ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ ആറാമത്തെ അധ്യായം ധ്യാനയോഗം. ആറാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ധ്യാനയോഗം, അതിനെ അഷ്ടാംഗയോഗമെന്നും വിളിക്കുന്നു. ഇത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനുള്ള ഒരു ധ്യാനമുറയാണ്. ഇത് ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മുറയും കൂടിയാണ്. അപ്പോൾ അതിലൂടെ എപ്രകാരം ഒരുവന് തൻ്റെ പൂർണ്ണമായിട്ടുള്ള ഏകാഗ്രത പരമപുരുഷനായ പരമാത്മാവിൽ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി വിരാജിക്കുന്നു, ആ പരമാത്മാവിൽ പൂർണ്ണമായും ഒരുവൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള മാർഗങ്ങൾ, അതാണ് ഈ ധ്യാനയോഗം അഥവാ അഷ്ടാംഗയോഗം എന്ന് പറയുന്നതിലൂടെ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ഭഗവാൻ അർജുനനോട് എത്ര പ്രാധാന്യമർഹിക്കുന്നതാണ് ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യം, അതിനെയാണ് ആദ്യം എടുത്ത് പറയുന്നത്. അതായത് മനോനിയന്ത്രണം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നതിലൂടെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുക. അപ്പോൾ ഇവയെല്ലാം വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവയായതുകൊണ്ട് ഈ എല്ലാറ്റിൻ്റെയും നിയന്ത്രണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വ്യവസ്ഥാപിതമായ അവസ്ഥയിൽ ജീവാത്മാവ് തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം എന്നാണ്. പക്ഷേ അനിയന്ത്രിതമായ അവസ്ഥയിൽ അല്ലെങ്കിൽ ബദ്ധമായ അവസ്ഥയിൽ സംഭവിക്കുന്നത്, ഇന്ദ്രിയങ്ങൾ മനസ്സിനോട് ഓരോന്ന് പറയുന്നു, മനസ്സ് ബുദ്ധിയെ വഴിതെറ്റിക്കുന്നു, അങ്ങനെ ആത്മാവ് അനാവശ്യമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഇവിടെ ആറാമത്തെ അധ്യായത്തിൽ ഭഗവാൻ മനസ്സ് നിയന്ത്രിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് പറയുന്നു. അതായത് മനസ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരുവന് സ്വയം ഉദ്ധരിക്കാനും കഴിയും, അതേ മനസ്സുകൊണ്ട് ഒരുവന് അധപതിക്കാനും കഴിയും എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നു. അതിനോട് ചേർത്ത് തന്നെ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, നിയന്ത്രിതമായ മനസ്സ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ്. അതുപോലെ തന്നെ നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത മനസ്സ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവുമാണ് എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. അതിനുശേഷം ഈ മനസ്സിനെ നിയന്ത്രിച്ച ഒരു യോഗി അഥവാ ആത്മീയ ചര്യകൾ പരിശീലിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. എന്താണത്? ജിതാത്മാന പ്രശാന്തസ്യ ശീതോഷ്ണ സുഖദുഃഖേഷു. അതായത് ജിതാത്മാന, അതായത് നിയന്ത്രിതനായ, എല്ലാറ്റിനെയും നിയന്ത്രിച്ച ആ ഒരു ആത്മാവ് അവനെപ്പോഴും ശാന്തനായിരിക്കും. പ്രശാന്തസ്യ ശീതോഷ്ണ സുഖദുഃഖേഷു, അതായത് ശീതമാണെങ്കിലും ഉഷ്ണമാണെങ്കിലും സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും വിജയം പരാജയം മാനം അപമാനം എന്നിവയെല്ലാം അവന് തുല്യമായി കാണാൻ കഴിയുന്നു. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂട്ടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്ചതെ യോഗി സമലോഷ്ട്രാശ്മ കാഞ്ചന. അപ്പോൾ യോഗിയുടെ ലക്ഷണം ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന ഭഗവാൻ അർജുനന് നൽകുകയാണ്, അർജുനനിലൂടെ നമുക്കും നൽകുകയാണ്. എന്താണത്? ജ്ഞാനം വിജ്ഞാനം എന്നിവയിലൂടെ തൃപ്തമായ ആത്മാവ് അവനെങ്ങനെയാണ്? വിജിതേന്ദ്രിയ, അവൻ ഇന്ദ്രിയങ്ങൾക്ക് മേൽ വിജയം പ്രാപിച്ചവനാകുന്നു. ആ യോഗിയെ, അവനെയാണ് യോഗി എന്ന് പറയുന്നത്. ആരാണത്? സമലോഷ്ട്രാശ്മ കാഞ്ചന. അവനെ സംബന്ധിച്ചിടത്തോളം കാഞ്ചനം, സ്വർണവും കല്ലും അല്ലെങ്കിൽ മണ്ണും അവനൊന്നുപോലെ കാണുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ശ്രീല പ്രഭുപാദർ ഇതിനെക്കുറിച്ച് പറയുന്നത്, പരമസത്യത്തെക്കുറിച്ചുള്ള സാക്ഷാത്കാരം ഇല്ലാതെ വെറുതെ പുസ്തകജ്ഞാനം മാത്രം ഉള്ളതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ശ്രീല പ്രഭുപാദർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ശ്രീല പ്രഭുപാദർ ഭക്തിരസാമൃത സിന്ധുവിലുള്ള
ഒരു ശ്ലോകവും ഉദ്ധരിക്കുന്നുണ്ട്. അത ശ്രീകൃഷ്ണനാമാദി ന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയേഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യത. അതായത് ശ്രീകൃഷ്ണൻ്റെ അഥ ശ്രീകൃഷ്ണനാമ ആദി നാമരൂപ ഗുണ ലീല ഇവയൊന്നും തന്നെ ന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയേഹി, അതായത് ബാഹ്യമായിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നാമമോ രൂപമോ ഗുണമോ ലീലയോ നമുക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അതെങ്ങനെയാണ് ഗ്രഹിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ, സേവ ഉന്മുഖേഹി, അതായത് സേവനത്തിലൂടെ. അതെവിടെ തുടങ്ങുന്നു? ജിഹ്വയിൽ നിന്നും തുടങ്ങുന്ന സേവനത്തിലൂടെ. സ്വയം ഏവ സ്ഫുരത്യത, അത് സ്വയമേ നമ്മളിൽ സ്ഫുരിക്കുന്ന ജ്ഞാനമാണ്, വിജ്ഞാനമാണ്. അതിനെയാണ് നമ്മൾ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ആ സാക്ഷാത്കാരം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്, ശ്രീല പ്രഭുപാദർ ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ജിഹ്വ, നമ്മുടെ നാവ് ഉപയോഗിച്ചു കൊണ്ടുള്ള സേവനത്തിൽ നിന്നും തുടങ്ങണം. അതായത് നാവ് ഉപയോഗിച്ചു കൊണ്ടുള്ള സേവനം എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നമ്മുടെ നാവ് കൊണ്ട് ഈ നാമം ജപിച്ച് തുടങ്ങുമ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പുസ്തകജ്ഞാനത്തിൽ നിന്നും പ്രാവർത്തികമാക്കുന്ന ജ്ഞാനത്തിൻ്റെ തലത്തിലേക്കും, പിന്നീട് അതാണ് വിജ്ഞാനമാകുന്നതും, പിന്നീട് അതാണ് സാക്ഷാത്കാരമാകുന്നതും. അങ്ങനെയുള്ളൊരു തലത്തിലെത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കല്ലും മണ്ണും സ്വർണവും ഒന്നായി തോന്നുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അതായത് നമ്മൾ എത്രയൊക്കെ പഠിച്ചാലും സ്വർണം എടുത്ത് ലോക്കറിൽ പൂട്ടി വയ്ക്കുകയും കല്ലും മണ്ണും ദിവസവും വീട് തൂത്തുവാരി കളയുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ സാക്ഷാത്കാരം ഏത് തലത്തിലാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയാവുന്നതാണ്. അതിനുശേഷം കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, എങ്ങനെയാണ് വിവിധ ഇരിക്കുന്ന മുറകൾ, ശാരീരിക മുറകൾ കൊണ്ടിട്ട് മനസ്സിനെ സമാധിയുടെ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുക എന്നതിനെക്കുറിച്ചിട്ട് അടുത്തതായി ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അതായത് അഷ്ടാംഗയോഗം എന്ന് പറയുമ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇങ്ങനെയാണ് ഈ എട്ട് കാര്യങ്ങളെക്കുറിച്ചിട്ട് ഭഗവാൻ പറയുന്നത് അർജുനനോട്. അപ്പോൾ എപ്രകാരം നമ്മൾ യമ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ അഷ്ടാംഗയോഗത്തിൽ ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ, അതിനുശേഷം ആസന എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിൽ ഇരിക്കുവാനുള്ള പരിശീലനങ്ങൾ, പ്രാണായാമ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ എപ്രകാരം നിയന്ത്രിക്കാം എന്നുള്ളത്, അതിനുശേഷം ധരണ, അതിനുശേഷം ധ്യാനം, അതിനുശേഷം സമാധി, പ്രാണായാമ, അതിനുശേഷം പ്രത്യാഹാര, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഉള്ളിലേക്ക് വലിക്കുന്ന പ്രക്രിയയാണ്. അതിനുശേഷമാണ് ധരണ, ഈ ഒരു പൂർണ്ണമായും ഇതിനെ ധരിക്കാനുള്ള ഒരു അവസ്ഥയിലെത്തുക. അതിനുശേഷമാണ് ഈ യോഗി എന്ന് പറയുന്ന വ്യക്തി ധ്യാനമഗ്നനാകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇയാൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ ധ്യാനം ഭംഗപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ശ്വാസോച്ഛ്വാസ നിയന്ത്രണവും ശരീരത്തിനെ വിവിധ രീതികളിൽ ഇരിക്കാനും നിൽക്കാനുമുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം പരിശീലിക്കുന്നത് ആത്യന്തികമായി ആ ധ്യാനത്തിന് ഭംഗമുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ ധ്യാനത്തിലൂടെയാണ് അയാൾ സമ ആധി, അതായത് ആധിയില്ലാത്ത അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്നത്. അപ്പോൾ ആ സമാധിസ്ഥനായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം അയാൾക്ക് പരമാത്മാവിനെ സാക്ഷാത്കരിക്കുവാൻ. അപ്പോൾ ഇത് വളരെ നീണ്ട ഒരു പ്രക്രിയയാണ്. പക്ഷേ ഭഗവാൻ പറയുന്നു, യോഗയുക്തനായിട്ടുള്ള ഒരു വ്യക്തി, ഇതിൽ പരിപൂർണ നേടിയിട്ടുള്ള വ്യക്തി എല്ലായ്പ്പോഴും ദൃഢമായ അചഞ്ചലമായ മനസ്സോടുകൂടി എപ്പോഴും പരമസത്യത്തിൽ തന്നെ അധിഷ്ഠിതനായിരിക്കും എന്ന് പറയുന്നു. അതിലൂടെ ആ സമയത്ത് അയാൾക്ക് നിസ്സീമമായ അതീന്ദ്രിയ ആനന്ദം അനുഭവപ്പെടുന്നു എന്നും ഭഗവാൻ പറയുന്നു.
അപ്പോൾ ഇത്രയും ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുനൻ ഒരു ചോദ്യം, എന്താണ്? അർജുനൻ പറയുന്നു, ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലഭദ്രടോ തസ്യാഹം നിഗ്രഹം വന്യേ വായോറിവ സുദുഷ്കരം. അർജുനൻ വലിയ വില്ലാളി വീരനാണ്. അർജുനൻ പറയുന്നു, എന്നോട് വായുവിനെ പോലും നിയന്ത്രിക്കാൻ പറഞ്ഞാൽ ഞാൻ എൻ്റെ അസ്ത്രങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കും, പക്ഷേ ഈ മനസ്സ് ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദോ ബലഭദ്രടോ, അതായത് ഇത് വളരെ എന്താ പറയുക, തീരെ പറഞ്ഞാൽ കേൾക്കാത്തതാണ് ഈ മനസ്സ്. മാത്രമല്ല പറഞ്ഞാൽ കേൾക്കരുത് എന്നതിൽ വളരെ ദൃഢമായി നിൽക്കുന്ന ഒരു വസ്തുവാണ് മനസ്സ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ കഴിയുക? അതുകൊണ്ടിത് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് കൃഷ്ണ എന്ന് പറയുമ്പോൾ ഭഗവാൻ അതിന് മറുപടിയായി എന്താണ് പറയുന്നത്? അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം. അപ്പോൾ മഹാബാഹുവായ അർജുന, അപ്പോൾ ഭഗവാൻ അർജുനോട് പറയുകയാണ്, നീ ഒരു മഹാബാഹുവാണ്, വളരെ ശക്തിശാലിയാണ്, അതുകൊണ്ട് നിനക്ക് നിയന്ത്രിക്കാൻ കഴിയണം. എങ്ങനെ? അഭ്യാസേനത്തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ, അതായത് അഭ്യാസത്തിലൂടെ വൈരാഗ്യം വളർത്തിയെടുക്കണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ത്യാഗമനോഭാവം. അപ്പോൾ എവിടെയും ഭഗവാൻ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ഒരു ഷോർട്ട് കട്ടും പറഞ്ഞു തന്നിട്ടില്ല. ഇത് അഭ്യാസ എന്ന് പറഞ്ഞാൽ പരിശീലനത്തിലൂടെയാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുക. അതിനുശേഷം അർജുനൻ ചോദിക്കുന്നു, ഇനിയിപ്പോൾ ഒരു യോഗി ഇതെല്ലാം പരിശ്രമിച്ച് ഇയാൾക്ക് പരിപൂർണത നേടാൻ കഴിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഭഗവാൻ പറയുന്നു, അയാൾക്ക് നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അയാൾക്ക് അടുത്ത ജന്മത്തിൽ വീണ്ടും അത് തുടരുവാനായിട്ടുള്ളൊരവസരം ഞാൻ നൽകുന്നുണ്ട്. ശുചീനാം ശ്രീമതാം ഗേഹേ യോഗോ ഭൃഷ്ടോ അഭിജായത്തെ, അതായത് ശുചീനാം, നല്ല സംസ്കാരമുള്ള ശ്രീമതാം, എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള ഒരു കുടുംബത്തിൽ അയാൾക്ക് വീണ്ടും ജനം ലഭിക്കുമാറ് ഞാൻ അതിനുള്ള അറേഞ്ച്മെൻറ്റുകൾ അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ആറാമത്തെ അധ്യായം എന്ന് പറയുന്നത് ശ്രീമദ് ഭഗവത്ഗീതയുടെ, ഭഗവത്ഗീതയെ നമ്മൾ മൂന്ന് വിഭാഗമായി തിരിക്കുകയാണെങ്കിൽ ആദ്യത്തെ വിഭാഗത്തിൻ്റെ അന്ത്യത്തിൽ അവസാനത്തെ അധ്യായമായിട്ട് നമുക്ക് ആറാം അധ്യായത്തെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അവിടെ ആദ്യത്തെ ഭാഗത്തെ പൂർണ്ണമായും ഒരു ഉപസംഹരിക്കുന്ന രീതിയിലാണ് ഈ ആറാം അധ്യായത്തിൻ്റെ അവസാനത്തെ 46, 47 എന്നീ ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നത്. തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധിക കർമ്മിഭ്യശ്ചാതികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. ഏതവസ്ഥയിലും അർജുന യോഗിയായി തുടരുക. എന്തുകൊണ്ടാണ്? തപസ്വിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി. ജ്ഞാനിയേക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവനേക്കാളും ശ്രേഷ്ഠനാണ് യോഗി. അതുകൊണ്ട് അർജുന ഏതൊരു സാഹചര്യത്തിലും യോഗിയായി ഉറച്ചു നിൽക്കുക. അപ്പോൾ അടുത്ത സംശയം നമുക്ക് വരരുത് എന്നുള്ളതിനാൽ, ആരാണ് ഏറ്റവും ഉത്തമനായ യോഗി? യുക്തതമോ മത, അത് 47-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമ സമേ യുക്തതമോ മത, അതായത് മേ മത, എൻ്റെ മതം, എൻ്റെ അഭിപ്രായം, യുക്തതമോ, ഏറ്റവും ഉയർന്ന യോഗി ആരാണ്? അർജുന, ഞാൻ പറയുന്നു, മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമ, അതായത് അന്തരാത്മാവിൽ എന്നെ മാത്രം, അതായത് ഏതൊരുവൻ തൻ്റെ അന്തരാത്മാവിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ മാത്രം കുടിയിരുത്തിയിരിക്കുന്നുവോ അതോടൊപ്പം ശ്രദ്ധയോടുകൂടിയിട്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് എന്നെ ഭജിക്കുന്നുവോ അവനാണ് ഏറ്റവും ഉത്തമനായ യോഗി. അപ്പോൾ അർജുനനോട് ഭഗവാൻ പറയുന്നു, ഏതവസ്ഥയിലും യോഗിയായി തുടരുക, അങ്ങനെ തുടരേണ്ട ഏറ്റവും നല്ല യോഗി എന്ന് പറയുന്നവൻ ഹൃദയത്തിൽ എന്നെ കുടിയിരുത്തി ശ്രദ്ധയോടുകൂടി എന്നെ ഭജിക്കുന്നവനാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആറാം അധ്യായത്തിൽ തൻ്റെ നിർദ്ദേശങ്ങൾ ഉപസംഹരിക്കുകയാണ്. ഹരേ കൃഷ്ണ.